ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഡൂയിറ്റ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്തു വെക്കാനായിട്ട് പോകുന്നത് ഒരു വാട്ടർ ഫൗണ്ടൈൻ ആണ്. ഇൻട്രോ വീഡിയോയിലൊക്കെ കണ്ട പോലത്തെ ആ ഒരു വാട്ടർ ഫൗണ്ടൈൻ നമ്മുടെ വീടിൻ്റെ ഇൻഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയിലോട്ടേക്ക് പോയേക്കാം. നമ്മുടെ വാട്ടർ ഫൗണ്ടിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തെർമോക്കോളാണ് എടുത്തിട്ടുള്ളത്. തെർമോക്കോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും ഈ ഒരു രീതിയിൽ നമുക്ക് അളവൊന്നും നോക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി ബ്ലേഡ് വെച്ചിട്ട്. എന്നിട്ട് നമുക്കിത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ച് സെറ്റാക്കി ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റെപ്പായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ കറക്റ്റായിട്ട് വലുപ്പത്തിലുള്ള തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ ഗ്ലൂ ഗണ്ണൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ ചതുര കട്ടകളാക്കിയിട്ട് തെർമോക്കോൾ കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈനായിട്ട് വെറുതെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഭാഗം ഒരു തെർമോക്കോളിൻ്റെ ഷീറ്റ്, ഈ ഒരു ഷീറ്റൊക്കെ നമുക്ക് ഫാൻസി ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മുടെ പോണ്ട്, ഈ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഭാഗമല്ലേ, അത് നമുക്ക് ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ഒരു പോണ്ട് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സിമെൻറ്റ് പൊടിയെ ഒരു പാത്രത്തിലെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു സിമെൻറ്റിൻ്റെ കുറച്ച് ഗ്രൗട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് മൊത്തത്തിൽ അടിച്ചു കൊടുക്കണം. ഈ ജോയിൻറ്റിലും ആ ഒരു ഭാഗത്തൊക്കെ നല്ല കട്ടിയിൽ തന്നെ അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ ഫുള്ളായിട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുയ്യുണ്ടല്ലോ അതിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവിടെയൊക്കെ വെള്ളം ലീക്കാവും. അപ്പോൾ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം പരത്തി കൊടുക്കുക. ജോയിൻറ്റിലൊക്കെ നല്ലോണം കയറ്റി അവിടെ ബ്രഷ് വെച്ചിട്ട് തന്നെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സിമെൻറ്റൊക്കെ തേച്ച് മൊത്തത്തിൽ തേച്ചിട്ടുണ്ട്. അതൊക്കെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് വെള്ളം ചാടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പൈപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗത്തും ഹോൾസ് ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ കത്രിക എന്തെങ്കിലും വെച്ചിട്ട് ചെറിയ ഹോൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഇതുപോലത്തെ ചെറിയ സ്ട്രോ പൈപ്പാണ്. അത് നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് ആ ഹോളിൽ കയറ്റി വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ പൈപ്പ് വെച്ച ഭാഗത്തൊക്കെ ലീക്കേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഗമ്മോ, ഞാനിവിടെ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത് വെച്ച് അടിച്ചാൽ മതി, അല്ലെങ്കിൽ സിലിക്കോൺ ഗമ്മ് വെച്ചിട്ടൊക്കെ അടിച്ച് കൊടുത്താൽ മതി. വാട്ടർ ലീക്കേജ് അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിന് ഞാൻ പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഈ ഒരു സിമെൻറ്റിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പെയിൻ്റൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ചാടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മിനി വാട്ടർ പമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെറിയ ട്യൂബ് പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിലൂടെ എടുക്കാൻ കാണാത്ത ഭാഗത്തൂടെ ആ ടോപ്പിലെ ഭാഗത്തിലേക്ക് കയറ്റി വെച്ച് അവിടെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബോട്ടിലുള്ള വെള്ളമൊക്കെ മതി ഇതിലേക്ക്. ഈ ഒരു ചെറിയൊരു പോണ്ടല്ലേ, അപ്പോൾ അതൊന്ന് നിറയുന്ന വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചാടി വരുന്നുണ്ട്. എല്ലാ കുഴിയിലൊക്കെ നിറഞ്ഞ് അതിൽ നിന്ന് ഒഴുകി അവസാനം ആ ഒരു പോണ്ടിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമുക്ക് വളരെ ഈസി ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടാൻ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ ഓൺ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് തന്നെ വീണ്ടും വരാം.